Hi friends, welcome to Homely Kitchen. നമുക്ക് അടിപൊളി ഒരു ബട്ടർസ്കോച്ച് പുഡിംഗ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് പുഡിംഗ് ഇത് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ എടുത്ത് വെച്ച് ചൂടാക്കി അതിനകത്ത് 2 വലിയ സ്പൂണ് പഞ്ചസാര ഇട്ടെന്നാണ്. ഇനി അതുപോലെ തന്നെ വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു 2-3 ചെറിയ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മെൽറ്റ് ആവുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ലോ ഫ്ലെയിമിലൊന്നിടാം. അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പതഞ്ഞു പൊങ്ങുന്നുണ്ട്. നമുക്ക് അപ്പം ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ പീനട്ടിൻ്റെ നട്ട്സും ഒക്കെ ഇട്ട് അതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യുവാണ്. ഇത് കാരമലൈസ് ചെയ്യുമ്പോൾ നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ ഇട്ടൊന്ന് നന്നായിട്ട് മെൽറ്റായി നമ്മുടെ കയ്യിലൊന്ന് പശുപ്പ് ഒരൊട്ടി വരുന്ന പോലെ നമ്മൾ എടുക്കുക. അതിന് നല്ല ജസ്റ്റിഫായിട്ടിരിക്കണം. പിന്നെ നമ്മുടെ കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഞാനതെല്ലാം നട്ട്സ് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണിത്. നമുക്ക് എങ്ങനെ വേണ്ടിയില്ല അത് പൊടിക്കാം. മിക്സിയിലിട്ട് പൊടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു ചപ്പാത്തിയുടെ റോളർ ഇട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. അതിനുശേഷം ആ പാൻ തന്നെ വെച്ച് ഇനി നമുക്ക് സിറപ്പ് ഉണ്ടാക്കാം. ആ പാൻ തന്നെ വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഷുഗർ ഇതുപോലെ 2 വലിയ സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ 2 വലിയ സ്പൂൺ വെള്ളം ഒഴിച്ച് അതൊന്ന് മെൽറ്റായി. അതിനുശേഷം ഒരു ബട്ടർസ്കോച്ചിൻ്റെ എസൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വാനില എസൻസ്, ഞാൻ വാനില എസൻസാണ് യൂസ് ചെയ്തത്, അതും ഇട്ട് ഒരു 2 വലിയ സ്പൂൺ ബട്ടർ ഇട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യുകയാണത്. അതായത് എൻ്റെ കയ്യിലിരുന്ന ബട്ടറിൻ്റെ ഒരു പകുതി, ഒരു 2 വലിയ സ്പൂൺ ബട്ടറുണ്ട്. പിന്നെ അതുപോലെ വിപ്പിംഗ് ക്രീം, ഞാനിത് വിപ്പിംഗ് ക്രീം നേരത്തെ അത് റെഡിയാക്കി വെച്ചിരുന്നതാണ്. അതിൽ 2 വലിയ സ്പൂൺ വിപ്പിംഗ് ക്രീം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അമൂലിൻ്റെ വിപ്പിംഗ് ക്രീം, ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ഇനി നമ്മൾ ഒരു മോൾഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ മോൾഡിനകത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സിറപ്പ്, ബിസ്ക്കറ്റ് നമ്മൾ ഓരോന്ന് അതിനകത്ത് മുക്കി, നിങ്ങൾക്ക് വേണേൽ ബ്രെഡ് യൂസ് ചെയ്യാം. അതുപോലെ ക്രീം ഇല്ലാത്ത ബിസ്ക്കറ്റ് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതിനകത്തൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയൊന്ന് നമ്മുടെ ആ മോൾഡിനകത്ത് ഇച്ചിരി ഓയിൽ തൂത്തേച്ച് വേണം നമ്മളിത് ചെയ്യാൻ. നമ്മൾ ആ ബിസ്ക്കറ്റ് എല്ലാം കൂടെ നിരത്തി വെച്ച് നമുക്ക് വേണേൽ 1 ലെയറായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഞാനിത് 2 ലെയറായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ബിസ്ക്കറ്റ് ആദ്യം വെച്ച് അതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ക്രീം, ആ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം കൂടെ കുറച്ചിട്ടു. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇടാം. വിപ്പിംഗ് ക്രീം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷനിലാണ്. അത് ഇട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയറാണ്. ഇനി അടുത്ത ലെയർ വയ്ക്കാൻ പോവാണ്. അതും ഇതുപോലെ നമ്മുടെ ബിസ്ക്കറ്റ് ഇതുപോലെ നമ്മുടെ ആ സോസ്, അതായത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സിറപ്പിനകത്ത് മുക്കി ഇതുപോലെ ഈ ലെയറൂടെ വയ്ക്കുക. നമുക്ക് ബ്രെഡ് വെച്ചാൽ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് ഇതുപോലെ ഈ സോസ്, അതായത് നമ്മുടെ ഈ സിറപ്പിനകത്ത് മുക്കി ഇതുപോലെ വെച്ചാൽ മതി ഓരോ ലെയറും. നമ്മുടെ സെക്കൻഡ് ലെയർ ഇവിടെ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ സിറപ്പ് ഒഴിക്കുകയാണ്, കാരമലൈസ് ചെയ്ത സിറപ്പ്. അതൊന്ന് ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്ത പോലെ തന്നെ ചെയ്യുക. ഇനി അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് ബാലൻസ് വന്ന് നമ്മുടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടെ ചേർക്കുകയാണ്. എൻ്റെ നട്ട്സ് ഇച്ചിരി ഡാർക്കായിപ്പോയി. ഇത്രയും ഡാർക്ക് ആവുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കാരമലൈസ് ചെയ്യുമ്പോൾ ഇച്ചിരി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത്
മെലൈസ് ചെയ്യുന്നപ്പോൾ അത് ഒന്ന് ആയി കഴിയുമ്പോൾ നമ്മൾ നട്ട്സ് ഇട്ടാൽ മതി. ഞാൻ ഇത്തിരി നേരത്തെ ഇട്ടുകൊണ്ടാണ് അതൊന്നുകൂടെ അതിനകത്ത് കിടന്ന് ഫ്രൈ ആയി കളറായി പോയത്. അതുകൊണ്ട് നിങ്ങൾ ശകലം നേരത്തെ എടുത്ത് ഇത് ചെയ്താൽ മതി. അതുകൊണ്ട് അപ്പം നല്ല ബ്രൗൺ കളറിലിരിക്കും നമ്മുടെ നട്ട്സ് എല്ലാം. നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു 4 hours നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇത് ആ സിറപ്പിൻ്റെ ബാലൻസ് വന്നാണ് ഞാൻ ശകലം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് എടുത്ത് നോക്കിയെടുത്തു. ഇത് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണിത്. നമുക്കൊരു പീസൊന്ന് കട്ട് ചെയ്ത് നോക്കാം അതെങ്ങനെ ഉണ്ടെന്ന്. നല്ല സോഫ്റ്റ് പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ബട്ടറൊക്കെ ഇട്ട് ഉപയോഗിച്ചെടുക്കുന്ന പുഡിങ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് തണുപ്പിച്ചുകൂടെ കഴിക്കാമെങ്കിൽ നല്ല പുഡിങ്ങാണ്. നല്ല മധുരം, നല്ല സോഫ്റ്റും, നല്ല ബിസ്ക്കറ്റിൻ്റെ തരിയും നട്ട്സും ഒക്കെ കഴിക്കുമ്പോൾ കടിച്ച് നമുക്ക് തിന്നാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്കൊരു പ്ലേറ്റിലേക്ക് അതൊന്ന് സെർവ് ചെയ്ത് മാറ്റുകയാണ്. ഈ ഒരു സ്പൂണും കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണിത്. പാലിട്ട് അലുത്തവും ബിസ്ക്കറ്റും ഒക്കെ നന്നായിട്ടൊന്ന് അലുത്തിരിക്കുന്നതാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.